സപ്ലൈകോയിൽ 13 ഇനം സബ്സിഡി സാധനങ്ങളുടെയും വില കൂട്ടാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ 55% കിട്ടിയിരുന്ന സബ്സിഡി, അതായത് നിലവിൽ ഇപ്പോൾ 55% കിട്ടിയിരുന്ന സബ്സിഡിയാണ് 35% കുറച്ചിരിക്കുന്നത്. 2016 മുതൽ സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടിയിരുന്നില്ല. ഇപ്പോൾ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് സർക്കാർ ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സപ്ലൈകോയിൽ സബ്സിഡി നൽകുന്ന 13 ഇനങ്ങൾ, അവയുടെ നിലവിലെ വില, അതായത് ഇപ്പോൾ മാറ്റിയ വിലയല്ല, നിലവിൽ അവർക്ക് അവയ്ക്കുള്ള വില അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് വേഗം നോക്കാം. അതിനുശേഷം കെ ജി കമലേഷുണ്ട്, കൂടുതൽ കാര്യങ്ങൾ കമലേഷിനോട് ചോദിക്കുകയും ചെയ്യാം. ചെറുപയറാണ് ആദ്യത്തെ ഇനം, അത് 74 രൂപയാണ് ഒരു കിലോയ്ക്ക്. ഉഴുന്നിന് 66 രൂപയാണ് ഒരു കിലോയ്ക്ക്. കടല 43 രൂപയാണ് ഒരു കിലോയ്ക്ക്. വൻപയറിന് 45 രൂപയാണ് ഒരു കിലോയ്ക്ക്. തുവരപ്പരിപ്പിന് 65 രൂപയാണ്. മുളക് അര കിലോയ്ക്ക് 75 രൂപയാണ്. മല്ലി അര കിലോയ്ക്ക് 79 രൂപയാണ്. പഞ്ചസാരയ്ക്ക് 22 രൂപയാണ് കിലോയ്ക്ക്. ജയ അരിക്ക് 25 രൂപയാണ് കിലോയ്ക്ക്. കുറുവ അരിക്ക് 25 രൂപയാണ് കിലോയ്ക്ക്. മട്ട അരിക്ക് 24 രൂപയാണ് കിലോയ്ക്ക്. പച്ചരിക്ക് കിലോയ്ക്ക് 23 രൂപയാണ്. വെളിച്ചെണ്ണയ്ക്ക് 1.5 ലിറ്ററിന് 46 രൂപയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി കെ ജി കമലേഷ് ഉണ്ട്. കമലേഷ്, നമ്മൾ ഇപ്പോൾ വായിച്ചത് നിലവിലെ വിലയാണ്, അതായത് 55% സബ്സിഡി ഉള്ളപ്പോഴുള്ള വില. ഇപ്പോൾ അത് 35% കുറയ്ക്കുമ്പോൾ ഈ വിലയിലാണ് ഇനിയിപ്പോൾ മാറ്റം വരാൻ പോകുന്നത്. നവംബറിൽ തന്നെ LDF ഇതിൻ്റെ രാഷ്ട്രീയ തീരുമാനം എടുത്തതാണ്. അതിനുശേഷം ഒരു വിദഗ്ധ സമിതിയെ വെച്ചു, അവർ പഠിച്ചു, അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇപ്പോൾ മന്ത്രിസഭായോഗം അത് അംഗീകരിക്കുകയും ആ തീരുമാനം വരികയും ചെയ്തു. സർക്കാരിന് മുന്നിൽ 2 വഴികളുണ്ടായിരുന്നു: വേണമെങ്കിൽ കുടിശ്ശിക നൽകുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ തീരുമാനിച്ച പോലെ ജനത്തിന്റെ വയറ്റത്തടിക്കുന്ന ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത്. അതിൽ രണ്ടാമത്തേത് തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? ശാലി, ഗുഡ് മോർണിംഗ്. പാവപ്പെട്ട ആളുകൾക്ക് ഈ വിലക്കയറ്റത്തിന്റെ നാളുകളിൽ ചെറിയൊരു പ്രതീക്ഷ സപ്ലൈകോ മാത്രമായിരുന്നു. അതായത് ഈ 13 ഇനം സാധനങ്ങൾക്ക് സബ്സിഡി റേറ്റിൽ കൊടുക്കുമ്പോഴും 13 പോയിട്ട് 2 എണ്ണമോ 3 എണ്ണമോ മാത്രമേ പല സ്റ്റോളുകളിലും ഔട്ട്ലെറ്റുകളും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ കൂടി അതെങ്കിലും കിട്ടിയിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ വില കുത്തനെ കൂടാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇതിൽ 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, രാഷ്ട്രീയമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, CPI നേതാക്കൾ എല്ലാ കാലത്തും പറഞ്ഞിരുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം വിപണിയിൽ ഇടപെടുന്നതിന് ഏറ്റവും മികച്ച മാതൃക 2016 മുതൽ ഈ 13 ഇനം സാധനങ്ങൾക്ക് 1 രൂപ പോലും കൂട്ടിയിട്ടില്ല, ലോകത്ത് എവിടെയും ഇല്ല ഈ രീതിയിലുള്ളൊരു മാതൃക എന്നുള്ളതായിരുന്നു. ഫലത്തിൽ 5 വർഷത്തേക്കാണ് LDF പറഞ്ഞതെങ്കിലും കഴിഞ്ഞ വർഷം വരെ പൊതുയോഗങ്ങളിൽ, ഏറ്റവും അവസാനം പല പൊതുയോഗങ്ങളിലും മുഖ്യമന്ത്രി നിയമസഭയിലും പുറത്തുമൊക്കെ പറഞ്ഞതാണ് വില കൂട്ടാത്ത കാര്യം. പക്ഷേ ആ വില കൂട്ടില്ല എന്നുള്ള പ്രഖ്യാപനത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോകാനുള്ള കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഏതാണ്ട് വിപണിയിൽ ഇടപെടുത്തലും ഇങ്ങനെ സബ്സിഡി റേറ്റിൽ സാധനങ്ങൾ കൊടുത്തതിനുമൊക്കെ തന്നെ ഏതാണ്ട് 3000 കോടി രൂപയോളം സപ്ലൈകോയ്ക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്. ഒന്നുകിൽ കുടിശ്ശിക നൽകുക അല്ലെങ്കിൽ വില കൂട്ടുക എന്നുള്ള സപ്ലൈകോയുടെ ആവശ്യത്തിന് മുന്നിൽ രണ്ടാമത്തേന് കൈകൊടുക്കുകയായിരുന്നു സർക്കാർ. ഈ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കാരണം. പക്ഷേ വിദഗ്ധ സമിതിയുടെ ശുപാർശ വന്നെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കെ ജനങ്ങളുടെ രോഷം കണക്കിലെടുത്തുകൊണ്ട് തീരുമാനം നീട്ടി കൊണ്ടുപോകുകയായിരുന്നു. പക്ഷേ ബജറ്റിൽ പോലും ആവശ്യത്തിന് തുക നൽകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. ഇന്നലെ ബജറ്റ് പൊതുബജറ്റിൻ്റെ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പോലും അധികമായി നൽകിയത് 70 കോടി മാത്രമാണ്. സപ്ലൈകോയ്ക്ക് പ്രത്യേക പാക്കേജ് ഇപ്പോഴും ഇല്ല, അതിലൊക്കെ അതൃപ്തിയുണ്ട്. അതിനിടയിലാണ് രാത്രി ചേർന്ന ക്യാബിനറ്റ് യോഗം വില കൂട്ടാനുള്ള തീരുമാനം. അങ്ങനെ പണമില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള കാര്യം ഒരു യാതൊരു തരത്തിലുള്ള പ്രശ്നവും, അതാണ് യഥാർത്ഥത്തിലെ കാരണം. എങ്കിൽ കൂടി ഈ വില വർധന ജനങ്ങളെ ബാധിക്കാൻ പോവുകയാണ്. ഈ പുതിയ ടെൻഡർ അനുസരിച്ചുകൊണ്ട് വാങ്ങുന്ന സാധനങ്ങൾക്കാണ് വില കൂടുക. അതിലേറ്റവും വില കൂടുക മുളകിനായിരിക്കും. പ്രത്യേകിച്ചും പൊതുവിപണിയിൽ ഏറ്റവും കൂടുതൽ വില വർധന ഇപ്പോൾ മുളകിനാണുള്ളത്. ശരണി, ഓക്കെ, ശരി കമലേഷ്.